അതേസമയം സി പി എം നേരത്തെ അദ്ദേഹത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. രാജി എന്ന ആവശ്യമേ നിലനിൽക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ അത് അംഗീകരിക്കേണ്ടതില്ല എന്ന് സി പി എം നേരത്തെ വ്യക്തമാക്കി. സി പി ഐയും ആ സംസ്ഥാന സർക്കാരിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി ഐയും ജലീലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ജലീൽ രാജിവെക്കേണ്ടതില്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ ഞങ്ങളോട് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ഇങ്ങനെയെങ്കിൽ എൻ ഐ എ വിചാരിച്ചാൽ കേരളത്തിലെ എല്ലാ മന്ത്രിമാരും രാജിവെക്കേണ്ടി വരും. ജുഡീഷ്യൽ കമ്മീഷന്റെ മുമ്പാകെ പോകുമ്പോഴോ ഹൈക്കോടതി പരാമർശം ഉണ്ടാകുമ്പോഴോ ആണ് രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് എന്നും കാനം ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. അങ്ങനെ ചോദ്യം ചെയ്യുന്നവരെല്ലാം രാജിവെക്കണമെങ്കിൽ കേരളത്തിൽ എല്ലാ മന്ത്രിമാരും രാജിവെക്കാൻ ഒരു എൻ ഐ എ മാത്രം വിചാരിച്ചാൽ മതി. നമ്മൾ പറഞ്ഞു കേട്ടതല്ലേ, വരട്ടെ, എൻ്റെ റിപ്പോർട്ടൊക്കെ വരട്ടെ. കേരളത്തിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ മുമ്പാകെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഹൈക്കോടതി ഏതെങ്കിലും പരാമർശങ്ങൾ നടത്തുമ്പോഴോ രാജിവെച്ച അനുഭവമല്ലാതെ ഇതിനു മുമ്പ് വേറൊന്നില്ല. അതുകൊണ്ട് പുതിയ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കട്ടെ. ശരണ്യ സ്നേഹജം ചേരുന്നു. ശരണ്യ, നമ്മളോട് മാത്രമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാടാണത്. അതായത് സംസ്ഥാനത്തെ ആകെ, രാഷ്ട്രീയത്തെ ആകെ ചൂടുപിടിപ്പിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ നിലപാട് അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെയും പറയുന്ന ഒരു പ്രധാനപ്പെട്ട സാഹചര്യമാണ്. അത് നമ്മളിലൂടെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എവിടെ വെച്ചായിരുന്നു അത്? എന്താണ് വിവരങ്ങൾ? കെ ടി ജലീലിനെ എൻ ഐ എ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് സി പി ഐ സെക്രട്ടറി തന്നെ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് കേരളത്തിൽ എൻ ഐ എ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, ഏതെങ്കിലും ഒരു കേസിൽ ഒരാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആരും രാജിവെക്കുന്ന സാഹചര്യം ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു മന്ത്രിമാരും അങ്ങനെ രാജിവെക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല എന്നാണ് കാനം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് എൻ ഐ എ വിചാരിച്ചാൽ കേരളത്തിലെ എല്ലാ മന്ത്രിമാരെയും രാജിവെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ കഴിയും, അത്തരത്തിൽ രാജിവെക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് അവർക്ക്